എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്നത് 2 സ്ട്രോക്ക് എഞ്ചിനും 4 സ്ട്രോക്ക് എഞ്ചിനും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. 2 സ്ട്രോക്ക് എഞ്ചിനിൽ അലുമിനിയം അലോയ്ഡ് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. അതേസമയം 4 സ്ട്രോക്ക് എഞ്ചിനിൽ ഉരുക്ക് എഞ്ചിൻ ഉപയോഗിക്കുന്നു. ഒരു പ്രവർത്തന സൈക്കിൾ പൂർത്തിയാക്കാൻ 2 സ്ട്രോക്ക് എഞ്ചിന് 2 സ്ട്രോക്ക് വേണം. എന്നാൽ 4 സ്ട്രോക്ക് എഞ്ചിനിൽ 4 സ്ട്രോക്ക് വേണം. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ഫ്ലൈ വീലിൻ്റെ പ്രവർത്തനം ടൈമിംഗ് ക്രമീകരിക്കുന്നു. 4 സ്ട്രോക്ക് എഞ്ചിനിൽ ടൈമിംഗ് ക്രമീകരിക്കുന്നത് ക്യാം ഷാഫ്റ്റ് പ്രവർത്തനമാണ്. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ഒരു പവർ സ്ട്രോക്കിന് ഫ്ലൈ വീലിൻ്റെ ഒരു കറക്കം മതി. എന്നാൽ 4 സ്ട്രോക്ക് എഞ്ചിനിൽ ഒരു പവർ സ്ട്രോക്കിന് ഫ്ലൈ വീലിൻ്റെ 2 കറക്കം വേണം. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ഇന്ധനക്ഷമത കുറവായിരിക്കും. എന്നാൽ 4 സ്ട്രോക്ക് എഞ്ചിനിൽ ഇന്ധനക്ഷമത കൂടുതലാണ്. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ഭാരം കുറഞ്ഞ എഞ്ചിനുകളാണ്. എന്നാൽ 4 സ്ട്രോക്ക് എഞ്ചിനിൽ ഭാരം കൂടിയ എഞ്ചിനുകളാണ്. 2 സ്ട്രോക്ക് എഞ്ചിനിൽ എയർ കൂളിംഗ് മൂലം എഞ്ചിൻ തണുപ്പിക്കുന്നു. അതേസമയം 4 സ്ട്രോക്ക് എഞ്ചിനിൽ ഉപയോഗിക്കുന്ന വാട്ടർ കൂളിംഗ് ഉപയോഗിച്ചാണ് എഞ്ചിൻ തണുപ്പിക്കുന്നത്. ലൂബ്രിക്കേഷന് 2 സ്ട്രോക്ക് എഞ്ചിനിൽ പ്രത്യേകം സംവിധാനങ്ങളൊന്നും ഇല്ല. 4 സ്ട്രോക്ക് എഞ്ചിനിൽ ലൂബ്രിക്കേഷന് പ്രത്യേകം സംവിധാനം ഉണ്ട്. 2 സ്ട്രോക്ക് എഞ്ചിനിൽ ചെറിയ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനാൽ ഇവയ്ക്ക് വില കുറവായിരിക്കും. എന്നാൽ 4 സ്ട്രോക്ക് എഞ്ചിനിൽ വില കൂടുതലായിരിക്കും. വലിയ വാഹനങ്ങളിലാണ് 4 സ്ട്രോക്ക് എഞ്ചിൻ ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.